ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് മഴ പെയ്തു അല്ലേ അപ്പോൾ നമുക്കിന്ന് മഴയുമായിട്ട് ബന്ധപ്പെട്ട് പറയേണ്ടി വരുന്ന കുറച്ച് സെൻറ്റൻസുകൾ നോക്കിയാലോ ഓക്കെ അപ്പോൾ നമുക്ക് സമയം കളിയാതെ നേരെ അതിലേക്ക് പോവാം നമ്മൾ എപ്പോഴും ചോദിക്കുന്നതാണ് എങ്ങനെയാണ് ഇന്നത്തെ കാലാവസ്ഥ ഇന്നത്തെ കാലാവസ്ഥ എങ്ങനെയാണ് ഹൗ ഇസ് ദ വെതർ ടുഡേ ഹൗ ഇസ് ദ വെതർ ടുഡേ വെതർ എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ ടുഡേ ഇന്നത്തെ ഹൗ ഇസ് ദ വെതർ ടുഡേ അപ്പം ഞാൻ പറയുന്നത് ആകാശം മേഘാവൃതമാണ് മഴ പെയ്യാനായി ആകാശം മൂടിക്കിട്ടി നിൽക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥ ക്ലൗഡി എന്ന് പറയും ക്ലൗഡി സ്കൈസ് ക്ലൗഡി സ്കൈസ് ക്ലൗഡി ആകാശം മേഘാവൃതമാണ് അതുകൊണ്ട് ചിലപ്പോൾ മഴ പെയ്തേക്കാം മഴ പെയ്തേക്കാം ഒരു ഡൗട്ടാണ് മഴ പെയ്തേക്കാം ആ ഒരു സാധ്യത പറയാൻ വേണ്ടിയിട്ട് നമ്മൾ കുഡ് ബി യൂസ് ചെയ്യാം കുഡ് ബി ഇറ്റ് കുഡ് ബി റെയിൻ മഴ പെയ്തേക്കാം ഇറ്റ് കുഡ് ബി റെയിൻ അപ്പം ഞാൻ പറയുകയാണെ ഒരു കൊടെ ഒരു കൊടെ എടുത്തോളൂ പുറത്തേക്ക് പോകേണ്ടെങ്കിൽ ഒരു കൊടെ എടുത്തോളൂ ചിലപ്പോൾ മഴ പെയ്യാൻ സാധ്യതയുണ്ട് ടേക്ക് ടേക്കൻ അംബ്രല വിറ്റിയോ ടേക്കൻ അംബ്രല യു ഒരു കൊടയെടുത്തോളൂ ഇത് മഴക്കാലമാണ് ഇത് മഴക്കാലമാണ് ഇറ്റ്സ് റെയിനി സീസൺ ഇറ്റ്സ് റെയിനി സീസൺ മഴ തുടങ്ങുകയായി മഴ തുടങ്ങാൻ പോവാണ് ഇറ്റ്സ് സ്റ്റാർട്ടിങ് ദ റെയിൻ ഇറ്റ്സ് സ്റ്റാർട്ടിംഗ് ദ റെയിൻ നമുക്ക് അകത്തേക്ക് പോവാം മഴ പെയ്യാണ് അപ്പോൾ തണുക്കണ്ട നമുക്ക് അകത്തേക്ക് പോവാം ഇൻസൈഡ് നമുക്ക് അകത്തേക്ക് പോവാം നമുക്ക് അകത്തിരിക്കാം എന്നെങ്ങനെ പറയാം അകത്തിരിക്കാം നമുക്ക് സ്റ്റേ ഇൻസൈഡ് മഴ പെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ സാധാരണ കാണുന്ന കാഴ്ചകളാണ് റോഡിൽ ആകെ വെള്ളക്കെട്ടുണ്ടാവും അല്ലേ മഴ പെയ്തു കഴിഞ്ഞാൽ റോഡിൽ ആകെ വെള്ളക്കെട്ടാണ് കെ വെള്ളം കെട്ടി നിൽക്കുകയാണ് അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഇംഗ്ലീഷിൽ പറയുക നമുക്ക് ഇങ്ങനെ പറയാം ദ റോഡ് ഈസ് വാട്ടർ ലോക്ഡ് ദ റോഡ് ഈസ് വാട്ടർ ലോക്ഡ് വാട്ടർ ലോക്ക് എന്ന് പറഞ്ഞാൽ വെള്ളക്കെട്ട് വെള്ളക്കെട്ട് ദ റോഡ് ഈസ് വാട്ടർ ലോക്ഡ് പുറത്ത് ചാറ്റൽ മഴ പെയ്യുകയാണ് മഴ ഇങ്ങനെ ചാറി ചാറി പെയ്തുകൊണ്ടിരിക്കുന്നു അതിനാണ് ചാറ്റൽ മഴ ചാറ്റൽ മഴയ്ക്ക് ഡ്രിസിൽ എന്ന് പറയും ചാറ്റൽ മഴയ്ക്ക് എന്ന് പറയും ഡ്രിസ്ൽ ഇപ്പോൾ മഴ പെയ്യുകയാണ് എന്ന് പറയണമെങ്കിൽ ഡ്രിസ്ലിംഗ് എന്ന് പറയണം ഡ്രിസ്ലിംഗ് ഇറ്റ്സ് ഡ്രിസ്ലിംഗ് ഔട്ട്സൈഡ് പുറത്ത് ചാറ്റൽ മഴ പെയ്യുകയാണ് ഇറ്റ്സ് ഡ്രിസ്ലിംഗ് ഔട്ട്സൈഡ് ഇറ്റ്സ് ഡ്രിസ്ലിംഗ് ഔട്ട് സൈഡ് എന്നാൽ പുറത്ത് മഴ തകർത്ത് പെയ്യുകയാണെന്ന് പറയണം മഴ അങ്ങനെ തകർത്ത് പെയ്യുകയാണ് കോരിച്ചെരിയുന്ന മഴയാണ് എന്ന് പറയാൻ ഇറ്റ്സ് പോറിങ് പോറിങ് എന്ന് പറഞ്ഞാൽ മഴ അങ്ങനെ കോരിച്ചെരിയാണ് ഇറ്റ്സ് പോറിങ് റെയിൻ ഔട്ട് സൈഡ് ഇറ്റ്സ് പോറിങ് റെയിൻ ഔട്ട്സൈഡ് പുറത്ത് മഴ അങ്ങനെ കോരിച്ചിരിക്കുകയാണ് ഇറ്റ്സ് പോറിങ് റെയിൻ ഔട്ട് സൈഡ് എന്നാൽ ഭയങ്കര മഴയാണെന്ന് പറയുന്നത് ഭയങ്കര മഴയാണ് ഇറ്റ്സ് ഹെവി റെയിൻ ഇറ്റ്സ് ഹെവി റെയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ ഇറ്റ്സ് ഹെവി റെയിൻ കഴിഞ്ഞ രാത്രി മഴ പെയ്തു എന്ന് പറയണോ കഴിഞ്ഞ രാത്രി കഴിഞ്ഞ രാത്രി എന്ന് പറയുമ്പോൾ ലാസ്റ്റ് നൈറ്റ് എന്നാണ് പറയേണ്ടത് ലാസ്റ്റ് നൈറ്റ് കഴിഞ്ഞ രാത്രി ലാസ്റ്റ് നൈറ്റ് കഴിഞ്ഞ രാത്രി മഴ പെയ്തു മഴ പെയ്തു കഴിഞ്ഞു അല്ലേ ഫാസ്റ്റാണ് അപ്പം റെയിനിന് പകരം റെയിൻഡ് എന്ന് പറയണം ഇറ്റ് റെയിൻഡ് ലാസ്റ്റ് നൈറ്റ് ഇറ്റ് റെയിൻഡ് ലാസ്റ്റ് നൈറ്റ് കഴിഞ്ഞ രാത്രി മഴ പെയ്തു ഇറ്റ് റെയിൻഡ് ലാസ്റ്റ് നൈറ്റ് അപ്പം ഞാൻ ചോദിക്കുകയാണ് ഒരാളെ വിളിച്ചിട്ട് നമ്മൾ വിശേഷങ്ങളൊക്കെ ചോദിക്കൂലേ മഴ പെയ്യുന്ന സമയത്തൊക്കെ അവിടെ മഴയുണ്ടോ ഇവിടെ മഴയുണ്ടോ എന്നൊക്കെ ചോദിക്കും അവിടെ മഴ പെയ്യുണ്ടോ എങ്ങനെയാണ് ചോദിക്കുക അവിടെ മഴ പെയ്യുന്നുണ്ടോ ഈസ് ഇറ്റ് റെയിനിങ് ദേർ ഇസ് ഇറ്റ് റെയിനിങ് അവിടെ മഴ പെയ്യുണ്ടോ ഇറ്റ് ട്രെയിനിങ് ദേർ ഈസ് ഇറ്റ് റൈനിങ് ദേർ അപ്പോൾ പറയണോ ഭയങ്കര മഴയാണ് ഇറ്റ്സ് റൈനിങ് ഹെവിലി ഭയങ്കര മഴയാണ് പെയ്യുന്നത് ഭയങ്കരമായ മഴയാണ് പെയ്യുന്നത് ഭയങ്കരമായ പറയുന്നത് ഹെവിലി ഇറ്റ്സ് റൈനിങ് ഹെവിലി ഇറ്റ്സ് റൈനിങ് ഹെവിലി ഭയങ്കരമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ജസ്റ്റ് വെറുതെ അവിടെ ഒന്ന് മഴയുണ്ടോ അവിടെ മഴയുണ്ടോ എന്ന് ചോദിക്കാൻ ഇസ് ട്രെയിൻ ദയർ എന്ന് ചോദിക്കാം ഇസ് ഇറ്റ് റെയിൻ ദർ അപ്പം ഞാൻ പറയാണ് കഴിഞ്ഞ രാത്രി ഇങ്ങനെ ഇടവിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ രാത്രി മഴ ഇങ്ങനെ ഇടവിട്ട് പെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഇറ്റ് റെയിൻഡ് ഓൺ ആൻഡ് ഓഫ് ലാസ്റ്റ് നൈറ്റ് ലാസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ രാത്രി അല്ലേ കഴിഞ്ഞ രാത്രി ഇടവിട്ട് എന്നുള്ളതിന് എന്ന് പറഞ്ഞാൽ ഒരിക്കുക കുറച്ച് പെയ്തു പിന്നെ നിന്നു അങ്ങനെ വന്നും പോയും ഇരിക്കുക എന്നുള്ളതിനാണ് ഓൺ ആൻഡ് ഓഫ് എന്ന് പറയുക ഓൺ ആൻഡ് ഓഫ് അപ്പം ഇറ്റ് റെയിൻഡ് ഓൺ ആൻഡ് ഓഫ് ലാസ്റ്റ് നൈറ്റ് ഈ ട്രെയിൻ ഓൺ ആൻഡ് ഓഫ് ലാസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ രാത്രി മഴ ഇങ്ങനെ ഇടവിട്ട് പെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് കഴിഞ്ഞ രാത്രി മഴ ഇങ്ങനെ ഇടവിട്ട് പെയ്തു എന്നാണ് പറയുന്നത് ഈ ട്രെയിൻ ഓൺ ആൻഡ് ഓഫ് ലാസ്റ്റ് നൈറ്റ് എന്നാൽ ഇപ്പം മഴ പെയ്യുന്നില്ല കഴിഞ്ഞ രാത്രി എങ്ങനെ പെയ്തിട്ടുണ്ടായിരുന്നു ഈ ട്രെയിൻ ഓൺ ആൻഡ് ഓഫ് ലാസ്റ്റ് നൈറ്റ് എന്നാൽ രാത്രി മുഴുവൻ മഴ പെയ്തു എന്ന് പറയാനോ രാത്രി മുഴുവൻ മഴ പെയ്തു മുഴുവൻ

ഐ ഗോട്ട് ഡ്രൻസ്ഡ് അല്ലെങ്കിൽ ഐ ഗോട്ട് സോക്ക്ഡ് എന്നും പറയാം ഐ ഗോട്ട് സോക്ക്ഡ് സോക്ക്ഡ് സോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിലെന്തെങ്കിലുമൊക്കെ കുതിർത്ത് വയ്ക്കുന്നതിന് സോക്ക് എന്ന് പറയും കുതിരുക മഴയത്ത് നനഞ്ഞു കുതിരുക എന്നർത്ഥം ഇനി വരുന്ന വഴിക്ക് മഴ പെയ്തു എന്ന് പറയാം വരുന്ന വഴിക്ക് മഴ പെയ്തു ഈ ട്രെയിൻ ഓൺ ദ വേ ഈ ട്രെയിൻ അതൊരു അവസ്ഥയെ പറയുന്നു നിനക്ക് വയ്യാതാവും യു വിൽ ബി സിക്ക് യു വിൽ ബി സിക്ക് അപ്പോൾ ഞാൻ പറയണം നിന്നെ ഡ്രസ്സും അക നനഞ്ഞണ്ട് ഞാൻ ഡ്രസ്സും നനഞ്ഞു യുവർ ഡ്രസ് ഈസ് ഓൾസോ ഗ്ഡ് ഡ്രസ്സും അകം നനഞ്ഞു യുവർ ഡ്രസ് ഈസ് ഓൾസോ ഗഡ് പറഞ്ഞ പോയിട്ട് ഡ്രസ്സ് മാറ്റുക എന്ന് ഞാൻ പറയണം പോയിട്ട് ഡ്രസ്സ് മാറ്റുക ഗോയൻ ചേഞ്ച് യുവർ ഡ്രസ് ഗോയൻ ചേഞ്ച് യുവർ ഡ്രസ് പോയിട്ട് ഡ്രസ്സ് മാറ്റുക പിന്നെ നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് നമ്മൾ പെട്ടെന്നാവും മഴ പെയ്യുന്നുണ്ട് അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും കയറി നിൽക്കും അല്ലേ എവിടെയെങ്കിലും കയറി നിൽക്കും കുറച്ച് മഴ കുറഞ്ഞിട്ടൊക്കെ പോവാം എന്നുള്ളതിൽ പെട്ടെന്ന് മഴ നിൽക്കും മഴ നിന്നു എന്ന് പറയാൻ ദറയിൻ സ്റ്റോപ്ഡ് ദറേ ഇൻ സ്റ്റോപ്ഡ് മഴ നിന്നു സ്റ്റോപ് നിൽക്കുക സ്റ്റോപ്ഡ് നിന്നു ഡെറേൻ സ്റ്റോപ്ഡ് അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് വേഗം പോകാം നമുക്ക് വേഗം പോകാം ലെറ്റ്സ് ഗോ ഫാസ്റ്റ് ലെറ്റ്സ് ഗോ ഫാസ്റ്റ് നമുക്ക് വേഗം പോവാം ഇനിയും മഴ പെയ്താലോ മഴ വീണ്ടും തുടങ്ങിയാലോ മഴ വീണ്ടും തുടങ്ങിയാലോ തുടങ്ങിയാലോ ഒരു ഡൗട്ടാണ് ആ ഡൗട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് എന്ത് യൂസ് ചെയ്യണം വാട്ട് ഇഫ് എന്ന ഫ്രേസ് യൂസ് ചെയ്യണം വാട്ട് ഇഫ് ദ റെയിൻ സ്റ്റാർട്ട്സ് എഗൻ വാട്ട് ഇഫ് ദ റെയിൻ സ്റ്റാർട്ട്സ് എഗൻ സ്റ്റാർട്ട്സ് എഗൻ എന്ന് കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങുക സ്റ്റാർട്ട്സ് അഗെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങുക വാട്ട് ഇഫ് ദ റെയിൻ സ്റ്റാർട്ട്സ് അഗ്ൻ മഴ വീണ്ടും തുടങ്ങിയാലോ എന്തു ചെയ്യും എല്ലായിടത്തും അപ്പോൾ വരുന്ന വഴിക്ക് എല്ലായിടത്തും ചളിയും കുണ്ടും കുഴിയും ഒക്കെയാണ് അപ്പോൾ ഞാൻ പറയുന്നത് ദർ ഇസ് മഡൻ പോട്ട് ഹോൾ എവ്രി വെയർ ദർ ഇസ് മടൻ പോർട്ട് ഹോൾസ് എവ്രി വെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും എവ്രി വെയർ എല്ലായിടത്തും മഡ് മഡ് മീൻസ് ചളി മഡ് എന്ന് പറഞ്ഞാൽ ചളി പോട്ട് ഹോൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുണ്ടും കുഴിയും പോട്ട് ഹോൾസ് കുണ്ടും കുഴിയും ദർ ഈസ് മഡൻ പോട്ട് ഹോൾസ് എവ്രി എല്ലായിടത്തും കുണ്ടും കുഴിയുമാണ് മഴക്കാലത്ത് കാണുന്ന ഒരു സാധാരണ കാഴ്ചയാണ് അല്ലേ അപ്പോൾ റോഡിലങ്ങനെ നനഞ്ഞപ്പോൾ ഞാൻ അക നനഞ്ഞു റോഡിലൊക്കെ വെള്ളമായിരുന്നു അപ്പോൾ നനഞ്ഞു റോഡിലൂടെ നടന്ന് ഞാൻ നനഞ്ഞു ഐ എം ട്രെൻഡ് വാക്കിംഗ് ത്രൂ ദ റോഡ് വാക്കിംഗ് ത്രൂ ദ റോഡ് എന്ന് പറഞ്ഞാൽ റോഡിലൂടെ നടന്നു റോഡിലൂടെ ത്രൂ റോഡേ എന്നാണ് അർത്ഥം ഐ എം ട്രെൻഡ് വാക്കിംഗ് ത്രൂ ദ റോഡ് അതുപോലെ തന്നെ മറ്റൊന്നാണ് മഴ സമയത്ത് നമ്മൾ ഏറ്റവും വായിക്കുന്നതാണ് വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് അല്ലേ വെള്ളപ്പൊക്കത്തിന് എന്താണ് പറയുക ഫ്ലഡ് എന്ന് പറയും ഫ്ലഡ് വെള്ളപ്പൊക്കത്തിന് ഫ്ലഡ് അപ്പോൾ ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഉണ്ടാവാറുമുണ്ട് അപ്പം എല്ലാം വെള്ളപ്പൊക്കത്തിലെല്ലാം ഒലിച്ചുപോയി എന്ന് പറയാൻ എങ്ങനെ പറയും എല്ലാം ഒലിച്ചുപോയി ഓൾ തിങ്സ് വാഷ്ഡ് വേ ഇൻ ദ ഫ്ലഡ്സ് വാഷ് വേ ഇൻ ദ ഫ്ലഡ്സ് വാഷ്ഡ് വേ

ஓகே ஃபிரெண்ட்ஸ் அப்போ இத்தையுமே நம்ம இன்னும் மழையுமே பந்தப்பட்டுள்ள சென்டென்ஸ்கள் எல்லா சேனி இஷ்டப்பட்டாலும் வந்து லைக் ஃபிரண்ட்ஸினு ஷேர் செய்யு அபிப்பிராயங்கள் எழுதுக எழுத மட்டம் சென்டென்ஸுகளுமாய் நமக்கு வீண்டும் காணாம் தேங்க்யூ ஃபார் வாட்சிங் பாய்